ഹലോ ഹായ് എവ്രി വൺ, എല്ലാവർക്കും ഷീവാസ് ട്രാവൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. നമ്മൾ വിയറ്റ്നാം എന്ന് പറയുന്ന കൺട്രിയാണ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദനാങ്ങിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദനാങ്ങിന്റെ ഒരു നൈറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം വിയറ്റ്നാമിൽ എവിടെ നമുക്ക് പോകണമെങ്കിലും ഗ്രാബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ടാക്സി ആണെങ്കിലും സ്കൂട്ടർ ആണെങ്കിലും ഒക്കെ ബുക്ക് ചെയ്യാം. അപ്പോൾ ഞങ്ങളിപ്പോൾ സ്കൂട്ടറാണ് ബുക്ക് ചെയ്തത്, അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അവർ നമ്മളവിടെ കൊണ്ടുവിടും എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ചാൽ. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഫസ്റ്റ് നമുക്ക് ദനാങ്ങിന്റെ നൈറ്റ് ഉള്ള സ്ട്രീറ്റ് ഫുഡ്സിൻ്റെ ഡീറ്റെയിൽസ് കാണാം. അപ്പോൾ വലിയൊരു വാക്കിംഗ് മാർക്കറ്റാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്, നമുക്ക് പർച്ചേസ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാണ്ട് സ്ട്രീറ്റ് ഫുഡ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് സീ സൈഡാണ്. നമുക്ക് കുറേയധികം സീ ഫുഡ്സ്, മത്സ്യങ്ങൾ കിട്ടുന്ന സ്ഥലമാണ്. വലിയ മാർക്കറ്റാണ്. നമ്മൾ അങ്ങനെ നോർമലി ഇന്ത്യയിൽ കാണാത്ത മത്സ്യങ്ങളും ഒക്കെ ഉണ്ട് നമുക്കവിടെ കഴിക്കാൻ. നമ്മളത് വളരെ ഫ്രഷ് ആയിട്ടുള്ള കാര്യമാണ് ഇങ്ങനെ ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഏതാണോ വേണ്ടത് അത് ചൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരത് വെയ് ചെയ്ത് അതിൻ്റെ വെയിറ്റ് പറഞ്ഞ് പിന്നെ അത് നമുക്ക് ഉണ്ടാക്കി തരും. പക്ഷേ ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള സീ ഫുഡ് സ്ട്രീറ്റ് കാണാം. ഈ 500-600 എന്ന് കാണുന്ന 500-600 റുപ്പീസ് അല്ല, 500,000 ഡോങ്, അതാണ് അതിൻ്റെ വില. അപ്പം ഞാനൊരു ലോബ്സ്റ്റർ ഓർഡർ ചെയ്ത് അവിടുന്ന് ട്രൈ ചെയ്തു. പിന്നെ നടന്ന് ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ മസാജിനൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഓൺ ദ വേയിൽ തന്നെ അവർ മസാജസ് ഒക്കെ ചെയ്യുന്ന സെന്റേഴ്സും കാണാം. അവരുടെ ലോക്കലായിട്ടുള്ള ഒരു സ്ത്രീ ലോക്കൽ പാട്ട് പാടിക്കൊണ്ട് അവരുടെ ആ ഒരു ക്യാപ്പ് ഉണ്ടാക്കുന്ന കാണാം. കുറേ അധികം ആൾക്കാർ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്ന കാണാം. ഇങ്ങനെ ആ സ്ട്രീറ്റിൽ നമുക്ക് കാണാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. ആ സ്ട്രീറ്റിൽ നമ്മൾ പുറത്ത് വരുമ്പോൾ കാണുന്നതാണ് ഈ ഡ്രാഗൺ ബ്രിഡ്ജ്. അപ്പം നൈറ്റ് വ്യൂ അതിൻ്റെ ഭയങ്കര മനോഹരമാണ് ഡ്രാഗൺ ബ്രിഡ്ജിൻ്റെ. അപ്പം നമുക്കതൊരു കടൽ തീരത്താണ്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷെ ആ നൈറ്റ് വ്യൂ ഭയങ്കര രസമാണ് കാണാൻ. ഡ്രാഗൺ ബ്രിഡ്ജിൻ്റെ ഇങ്ങനെ കളർ മാറിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം കളർ ഇങ്ങനെ മാറി വരുന്ന കാണാം. ആ കളറിൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് ആ നദിയിലും കാണാൻ പറ്റും. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ആ ഒരു വ്യൂ. കുറേ നേരം അവിടെ ഇരുന്ന് പിന്നെ ഞാൻ തിരിച്ച് റൂമിലേക്ക് പോയി. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ വലിയൊരു കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അത് ഞങ്ങളൊരു ടൂറിസ്റ്റ് ഈ വണ്ടിയിൽ തന്നെയാണ് ബുക്ക് ചെയ്തത്. നല്ല ചൂടായിരുന്നു, അത് കാരണം തന്നെ ഒരു ടൂറിസ്റ്റ് വണ്ടിയിൽ തന്നെ ബുക്ക് ചെയ്ത് ആ ഒരു അട്രാക്ഷൻസ് ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. വിയറ്റ്നാമിൽ ബീച്ചസ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സിറ്റിയാണ് ദനാങ്. ദനാങ്ങിൽ കുറേ അധികം ബീച്ച് ഓപ്ഷൻസ് ഉണ്ട്. കടലിൻ്റെ സൈഡിലെ കൂടിയാണ് നമ്മൾ ഈ ട്രാവൽ ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം പോയി ഒന്ന് അസ്തമയമൊക്കെ കണ്ട് തിരിച്ചു വന്നു. നമുക്ക് കടലിൻ്റെ ഉള്ളിലോട്ട് കുറേ ദൂരം വരെ നടക്കാൻ പറ്റും. അത്ര ഭയങ്കരമായിട്ട് വേവ്സ് ഉള്ള കടലല്ല, അങ്ങനെ പിടിച്ച് നടക്കാനുള്ളതൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആണ്. അപ്പോൾ ബീച്ച് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ദനാങ് ഈസ് എ ഗുഡ് സിറ്റി. പിന്നെ കുറേ അധികം തോണികൾ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്ന കാണാം. ആ വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ചില സമയത്ത് എല്ലാം ചിത്രീകരിക്കാൻ പറ്റാറില്ല. എനിക്ക് ആൾക്കാരുടെ പ്രൈവസി കുറച്ച് ഞാൻ കൺസേൺഡ് ആണ്. അപ്പം ഞാൻ ബീച്ചിൽ പോയപ്പോഴും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ അവരുടെ ബീച്ച് സൈഡിൽ വരുന്ന ഒരു ഡ്രസ്സിങ് ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞാനത് ആക്ച്വലി ഷൂട്ട് ചെയ്തില്ല. ഞാൻ വിചാരിച്ചു അതത്ര നല്ലൊരു കാര്യമല്ല, അല്ലെങ്കിൽ ആർക്കും അൺകംഫർട്ടബിൾ ആവുന്നുള്ള കാര്യത്തിൽ അത് ചെയ്തില്ല. അതുകൊണ്ടാണ് ആ വിഷ്വൽസ് കാണാത്തത്. പിന്നെ നമ്മൾ അതിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ഫുൾ വിയറ്റ്നാം ദനാങ് സിറ്റി കാണാം. അപ്പോൾ വലിയ വലിയ ടോളായിട്ട് ബിൽഡിങ്സും ഒക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇന്നത്തെ വാക്ക് ടു ദ മങ്കി മൗണ്ടെയിൻ ആൻഡ് മാർബിൾ കേവ്, ഇത് രണ്ടെണ്ണമാണ് ഇന്നത്തെ ടൂറിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. സോ ഇത് 8 മണിക്ക് പോയാൽ 12 മണിയാകുമ്പം ഇൻക്ലൂഡിങ് ലഞ്ച് വി ക്യാൻ കം ബാക്ക്. പെർ പേഴ്സൺ നമ്മുടെ ഇന്ത്യൻ റുപ്പീസിൽ നോക്കുമ്പോൾ 1600 അങ്ങനെ. ആക്ച്വലി 2 വീലറും കൊണ്ട് വന്നാലേ പോകാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം ഇവിടെ വരെ മാത്രമേ വണ്ടി വരുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് തന്നെ ഫുൾ നടക്കുക വേണ്ടേ. 45 മിനിറ്റ്സ് ഓഫ് ഹൈക്കിങ്. അപ്പോൾ പക്ഷേ നല്ല ചൂടായിരുന്നു.
പിന്നെ നമ്മൾ നോക്കിയില്ല എക്സാക്ട്ലി എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഇന്നലത്തെ ടൂർ പോയ അതിൽ നിന്ന് അവർ ചോദിച്ചപ്പോൾ വി സെഡ് ഓക്കെ. ബിക്കോസ് ഈ ചൂട് കണ്ടിട്ട് 2 വീലർ എടുത്ത് ഇറങ്ങാൻ തന്നെ ഭയങ്കര ഡിഫിക്കൽട്ട് വിചാരിച്ചു. സോ ലെറ്റ്സ് സീ ഹൗ ഇറ്റ് ലുക്സ് ലൈക്ക്. ഇപ്പോൾ മൺകി മൗണ്ടൈനിൽ പോകുന്നതിന് തൊട്ട് മുന്നേ ഏറ്റവും ആദ്യം കാണുന്ന ഒരു ബിൽഡിംഗ് ആണിത്. എല്ലാം ബുദ്ധ ടെമ്പിൾസ് ആണ്. ബുദ്ധൻ്റെ പലതരത്തിലുള്ള സ്റ്റാച്യൂവും പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ആർക്കിടെക്ചറുമാണ് നമ്മളിവിടെ കാണുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് അവരുടെ ബുദ്ധ ടെമ്പിൾസൊക്കെ, അതിൻ്റെ ആർക്കിടെക്ചറൊക്കെ, അതിൻ്റെ മുന്നിലുള്ള ഫുൾ ബോൺസായി ട്രീ അതൊക്കെ. പിന്നെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഓരോ ടൂറിസ്റ്റ് സ്ഥലത്തും ഒത്തിരി ആൾക്കാരുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു അധികം കൂടുതൽ സൗണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു കാര്യമാണ് വിയറ്റ്നാമിൻ്റെ ടൂറിസത്തിനെ സംബന്ധിച്ച്. അപ്പോൾ ആ ഇൻഫ്രാസ്ട്രക്ചർ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇത് നമ്മൾ ആദ്യം കണ്ടു, പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ മുന്നിലോട്ട് കുറേ ദൂരം നടന്നു. അപ്പോൾ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും അതിൻ്റെ വിശേഷങ്ങളും എന്താണ് ഈ ടെമ്പിൾ സിഗ്നിഫൈ ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ടൂർ ഗൈഡ് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അവർ ബേസിക്കലി ബുദ്ധ ഭഗവാൻ അവരെ സംരക്ഷിക്കുന്നുള്ള ഒരു ഇതിലാണ് മൗണ്ടെയിൻസിൻ്റെ മുകളിലൊക്കെ ബുദ്ധ ടെമ്പിൾസ് ഉള്ളത്. അത് മൗണ്ടെയിനെ ഫേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ സ്ഥലങ്ങളിൽ സംരക്ഷിക്കും. അങ്ങനെയൊക്കെയാണ് അവരുടെ അതിൻ്റെ ഈ ടെമ്പിൾസിനകത്തിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഭയങ്കര രസമുള്ള കൺസ്ട്രക്ഷൻസ് ആണ്. ലാഫിങ് ബുദ്ധ, പല തരത്തിലുള്ള ബുദ്ധ ഉണ്ട്. ലേഡി ബുദ്ധ, ലാഫിംഗ് ബുദ്ധ, അങ്ങനെ പല തരത്തിലുള്ള ബുദ്ധൻ്റെ സ്റ്റാച്യൂസ് നമുക്ക് കാണാം. പല വേർഷൻസ് കാണാം. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി നടന്നു. അടുത്ത വലിയ ഒരു ടെമ്പിളാണ്. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ആദ്യം അത് വളരെ ഒരു ചെറിയ ടെമ്പിൾ ആയിരുന്നു, പിന്നെ അത് വലുതായിട്ട് കൺസ്ട്രക്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഇതിനൊരു ലേഡി ബുദ്ധ സീനെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാച്യൂ ഉണ്ട്. നമുക്ക് ഗൈഡ് പറയുന്ന ഇൻഫർമേഷൻസ് കേൾക്കാം. You see a lot of fishing boats on the way get here, right? So Da Nang City in the past, the whole city was a fishing village. All the people went to the ocean to catch the fish. And you know, one day one of the fishermen saw the small statue from like Lady Buddha statue from the ocean to the beach. So be a Buddhist. So when they see the Buddha, that means the good thing is coming. So they made a small temple for him, for herself, and he said he could catch more fish. He got more lucky. So more people believe in that. ഗൈഡിൻ്റെ പ്രൊനൗൺസിയേഷൻ കേൾക്കാൻ നല്ല രസമായിരുന്നു. അപ്പം ദനാങ് വില്ലേജ് ഫിഷിംഗ് വില്ലേജ് എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു ബീച്ചസ് ഒത്തിരി ഉള്ളതാണ്. അപ്പം ഫിഷർമാൻ ഫിഷിംഗ് ചെയ്യാൻ പോകുമ്പോൾ, മീൻ പിടിക്കാൻ പോകുമ്പോൾ വലയിൽ കുടുങ്ങിയിട്ടാണ് ഈ ലേഡി ബുദ്ധ സ്റ്റാച്യു കിട്ടിയത്. അപ്പോൾ അവരത് ഇവിടെ കൊണ്ടുവന്നിട്ട് ആ കുന്നിൻ്റെ മുകളിൽ ആ കടലിന് ഫേസ് ചെയ്യുന്ന തരത്തിൽ വെച്ചു. അപ്പോൾ കടലിനെ ഈ ലേഡി ബുദ്ധ എപ്പോഴും സംരക്ഷിക്കും, ആ കടലിൽ പോകുന്ന ആൾക്കാരെ സംരക്ഷിക്കുന്നുള്ളതാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു സ്റ്റോറി. നമ്മൾ കടലമ്മ സംരക്ഷിക്കുന്നൊക്കെ പറയുന്ന പോലെ ലേഡി ബുദ്ധ കടലിനെ സംരക്ഷിക്കുന്ന ഉള്ളതിൽ ആൻഡ് ഫുൾ കടൽ കാണാൻ വേണ്ടിയാണ് ഏറ്റവും വലിയ മൗണ്ടെയിൻ്റെ മുകളിൽ ആ സ്റ്റാച്യു വെച്ചത്. പിന്നെയാണ് അത് ഡെവലപ്പായി ഒരു വലിയൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയതും അതിൻ്റെ ചുറ്റും ഇത്രയും വലിയ കൺസ്ട്രക്ഷൻസ് വന്നതും ഒക്കെ. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സ്റ്റോറി ഇതാണ്. ടെമ്പിളിൻ്റെ ഉള്ളിലുള്ള ഒരു വ്യൂ ആണിത്. ലാഫിംഗ് ബുദ്ധ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് അല്ലേ, വി ഫീൽ ലൈക്ക് ലാഫിംഗ്. പിന്നെ അവർ ആ ബുദ്ധ സ്റ്റാച്യുവിൻ്റെ മുന്നിൽ അവർ കൊടുക്കുന്ന എല്ലാ എന്താണ് പറയുക ഈ ഫ്രൂട്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളും. പക്ഷേ ഈ ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറുമ്പോഴും പ്രോപ്പർലി ഡ്രസ്ഡ് ആണോ എന്ന് നോക്കുന്നുണ്ടായിരുന്നു. നമ്മളെ മുട്ടിന് താഴെയുള്ള വസ്ത്രമാണോ, നമ്മുടെ ഷോൾഡർ കൈയൊക്കെ കവർ ചെയ്യുന്നതാണോ നോക്കുക. അല്ലെങ്കിൽ അവർ അവിടെ നിന്ന് ഒരു ലുങ്കി പോലെയുള്ള ഒരു സാധനം തന്ന് നമ്മളത് ഉടുപ്പിച്ചിട്ടാണ് ഉള്ളിൽ കയറുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ അവർ വളരെ കൃത്യമായി നോക്കുന്നുണ്ടായിരുന്നു. ഉള്ളിൽ നാളെ കാര്യമായിട്ട് ആൾക്കാർ പ്രാർത്ഥിക്കുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു വ്യൂ ഒക്കെയാണിത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ആ ഒരു ടെമ്പിൾ. പിന്നെ അതിൻ്റെ മുന്നിലുള്ള ആ ഒരു എൻറ്റയർ ബോൺസായി ട്രീസും അതിൻ്റെ ചുറ്റുമുള്ള കുറേ അധികം സ്റ്റാച്യൂസും അത് ഭയങ്കര രസമായിരുന്നു കാണാൻ. വൈറ്റ് സ്റ്റാച്യൂ വിത്ത് ദാറ്റ് ഗ്രീൻ ബോൺസായി ട്രീൻ്റെ ഒരു ആംബിയൻസിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് കാണാൻ ഭയങ്കര രസമായിരുന്നു. And long time fighting. So they just make a wish. One day they got the peace. So that's the reason why everywhere in Vietnam you see the Lady Buddha statue. Everywhere in Vietnam, she is a 67-meter height. 67 meters, not from the marble stone. Like the foundation, the marble, but the body, that's a cement. They make a steel to shape the Lady Buddha statue first, and then covered by cement. So you see, she's faced to the ocean, right? When we was in the city, she's like the face of the ocean. It's like she's protecting her fisherman.
ഗൈഡിൻ്റെ കൂടെ പോകുമ്പോഴുള്ളൊരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഇൻഫർമേഷൻസും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഇത് 67 മീറ്റർ ടോളാണ്. ആ താമര പോലെയുള്ള ആ ഫൗണ്ടേഷൻ്റെ മുകളിൽ നിന്ന് സിമെൻറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ വളരെ രസമാണല്ലോ. ഈ മാതാവിൻ്റെ ഒക്കെ സ്റ്റാച്ചു പോലെയാണ് പെട്ടെന്ന് എനിക്ക് ആ ലേഡി ബുദ്ധേൻ്റെ സ്റ്റാച്ചു നോക്കുമ്പോൾ തോന്നിയത്. അപ്പോൾ അത് ഇങ്ങനെ ഇത്രയും ടോളായിട്ടുള്ള മൗണ്ടെയിനിൽ കടലിനെ നോക്കി നിർത്തുന്ന തരത്തിൽ. പിന്നെ കുറച്ച് നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കടൽ മുഴുവൻ കാണായിരുന്നു. കടലിൻ്റെ അപ്പുറത്തുള്ള ആ വലിയ സിറ്റി നമുക്ക് കാണായിരുന്നു. ഭയങ്കര വലിയ ടോളായിട്ട് ബിൽഡിങ്സും അതൊക്കെ. പിന്നെ അതിൻ്റെ താഴെ കുറേയധികം മങ്കീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് മങ്കി മൗണ്ടെയിൻ എന്ന് പറയുന്നത്. നമ്മൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഓൺ ദ വേയിൽ നമുക്ക് ഇനി കാണാൻ പോകുന്നതാണ് ഒരു മാർബിൾ കേവ്. പക്ഷെ അതിന് മുന്നേ ഒരു മാർബിൾ കൊണ്ട് അവർ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി പോലെയുള്ള ഒരു സ്ഥലം, അത് നമ്മളെ കാണിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് പിന്നെയാണ് നമ്മൾ മാർബിൾ മൗണ്ടെയിൻ കാണാൻ പോകുന്നത്. ആ കുന്നിൻ്റെ പേരാണ് മാർബിൾ മൗണ്ടെയിൻ. അവിടെ നിന്നാണ് ഒത്തിരി അധികം മാർബിൾസ് അവർ കൊത്തിയെടുക്കുന്നതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ മൗണ്ടെയിന് ആ പേര് വന്നത്. ഈ സിറ്റിയിൽ നമ്മൾ ഓൺ ദ റോഡ് പോകുമ്പോഴും രണ്ട് സൈഡിലും കാണുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ കച്ചറയുള്ള റോഡ് സ്ട്രീറ്റും ഒന്നുമല്ല, വലിയ നല്ല നല്ല ബിൽഡിങ്സും നല്ല വളരെയധികം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ട്രീറ്റും ഒക്കെയാണ്. നമ്മൾ ആ മാർബിൾ കൊണ്ട് സാധനങ്ങൾ ഉണ്ടാക്കുന്ന അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. വലിയൊരു ബിൽഡിംഗ് ആണ്. അപ്പം അതിനകത്ത് പുറത്ത് തന്നെ ഇഷ്ടം പോലെ മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയ സ്റ്റാച്യൂസും പല തരത്തിലുള്ള കാര്യങ്ങളും നമുക്കവിടെ കാണാം. കുറേ ഉള്ളിലോട്ട് പോയി നമ്മൾ വണ്ടി അവിടെ നിർത്തി ഇറങ്ങി നടന്നു. കുറേയധികം ബുദ്ധ സ്റ്റാച്യൂസ് ഉണ്ട്. ലാഫിംഗ് ബുദ്ധ ഉണ്ട്, ലേഡി ബുദ്ധ, ലയൺ, നമ്മളിങ്ങനെ ഗാർഡനിലൊക്കെ വെക്കുന്ന തരത്തിലുള്ള അങ്ങനെ പലയധികം കൺസ്ട്രക്ഷൻസ് ഉണ്ടാക്കിയിരിക്കുന്ന സ്റ്റാച്യൂസ് കാണാം. പല വലിപ്പത്തിലും സൈസിലും കളറിലും ഒക്കെ. അപ്പോൾ അത് അവരെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതും അതിൻ്റെ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ അതിനകത്ത് നമുക്ക് കാണാം. പക്ഷെ ഭയങ്കര സൗണ്ടാണ്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എനിക്ക് ലൈവായിട്ടൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇങ്ങനെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ. ആദ്യം അതിൻ്റെ ഒരു രൂപം ഉണ്ടാക്കും, പിന്നെ അതിനെ ഫൈനായിട്ട് അവരിങ്ങനെ കുത്തി ആ ഫൈനായിട്ടുള്ള ആ ഒരു എക്സ്പ്രഷനും കാര്യമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് ഓരോ സ്റ്റാച്യൂവിൻ്റെയും പ്രൈസ് എന്ന് പറഞ്ഞാൽ അവരത് എത്ര ടൈം അതിന് സ്പെൻഡ് ചെയ്തു എന്നുള്ളതിനാണ്. അപ്പോൾ അവർ മെയിൻലി പറയുന്നത് ഒരു ഫേസ് ഉണ്ടാക്കാനാണ് ഏറ്റവും കൂടുതൽ. അതിപ്പോൾ നമ്മൾ ചിത്രം വരയ്ക്കുമ്പോഴാണെങ്കിലും പറയുന്ന പോലെ ഫേസ് ഉണ്ടാക്കാനാണ് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നത്. ആ ഫേസിലുള്ള എക്സ്പ്രഷൻ കറക്റ്റായിട്ട് വന്ന് കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്നൊക്കെ. അപ്പോൾ ഇതൊരു വലിയൊരു മാർബിൾ സ്റ്റാച്യൂസ് സ്റ്റെല്ലിംഗ് പോയിൻ്റാണ്. അതിൻ്റെ ഉള്ളിലുള്ളതാണ് ഇതൊക്കെ. അത് പോളിഷ് ചെയ്ത് പല തരത്തിലുള്ള കളറിലും ഷെയ്ഡ്സിലും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാം. എന്തെങ്കിലും സുവനീർ ആയിട്ട് ആർക്കെങ്കിലും പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ നല്ല എക്സ്പെൻസീവ് ആണ് കാര്യങ്ങൾ. പക്ഷെ അതിന് ഓരോരാളുടെ ഇൻട്രസ്റ്റ് പോലെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ വന്ന ഒരാൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഇത്. എന്നിട്ട് അവർ ഓർഡർ ചെയ്തൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏത് അഡ്രസ്സിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ കൊറിയർ ചാർജസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് അവരത് അവിടെ ഡെലിവറി ചെയ്യും. ഇതൊക്കെയാണ് നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നത്. മാർബിൾ മൗണ്ടെയിൻ 143 സ്റ്റെപ്സ് ആണ് കവർ ചെയ്യാനുള്ളത്. സോ ഇപ്പോൾ ഇവിടുന്ന് മാർബിൾ നിർത്തി എന്നാണ് പറയണേ. ബിക്കോസ് ആ നേരത്തെ കണ്ട ബുദ്ധ സ്റ്റാച്ചു ഇങ്ങോട്ട് ഫേസ് ചെയ്തിരിക്കുന്ന. സോ ടു പ്രൊട്ടക്ട് ദ സ്റ്റാച്ചു അതൊക്കെ ഇവിടുന്ന് എടുക്കുന്നില്ല. ഇപ്പോൾ ഗവൺമെൻറ് നിരോധിച്ചിരിക്കുക. പക്ഷേ മറ്റുള്ള സ്ഥലത്തുനിന്ന് മാർബിൾ എടുത്തിട്ട് ആ മാർബിൾ ഉണ്ടാക്കുന്ന സ്ഥലമാണ് നമ്മൾ കണ്ടേ. അപ്പോൾ അവർ ബുദ്ധ സ്റ്റാച്ചു ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വിൽക്കില്ല പൈസക്ക്. ബാക്കിയുള്ള സ്റ്റാച്ചു ഒക്കെയാണ് വിൽക്കുക. jungle and these are the steps to climb.
അപ്പം വിയറ്റ്നാമിലുള്ള ബുദ്ധിസത്തിൻ്റെ അതിനകത്ത് ചൈനക്കൊക്കെ ഉള്ള ഒരു ഇൻഫ്ലുവൻസിനെ പറ്റിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ലാഫിംഗ് ബുദ്ധയൊക്കെ ചൈനയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ബുദ്ധ ഇതിനകത്ത് നമ്മൾ പോകുമ്പോൾ തന്നെ മരിച്ച അവരുടെ ഓർമ്മയ്ക്കായിട്ടുള്ള ചെറിയ സ്തൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അതൊക്കെ കാണായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി പിന്നെ നടന്നു പോകുന്നത് ഒരു വലിയൊരു കേവിലേക്കാണ്. ആ കേവിൻ്റെ ഉള്ളിൽ, ആ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ ബുദ്ധൻ്റെ സ്റ്റാച്യു, പിന്നെ ഒരു ചെറിയ ടെമ്പിൾ, നമ്മൾ കയറി പോകുമ്പോൾ വലിയൊരു പൂജ നടക്കുന്നുണ്ടായിരുന്നു അവിടെ. പിന്നെ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ കുറച്ച് ബിൽഡിങ്സ് ഇങ്ങനെ എന്താ പറയുക നശിച്ച രീതിയിലൊക്കെ കാണായിരുന്നു. അപ്പോൾ വിയറ്റ്നാമിൽ യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ആൾക്കാർ ഇവിടെ ഒളിച്ചു നിന്നതും പിന്നെ അവിടുന്ന് അതിനെ ഡിസ്ട്രോയ് ചെയ്യപ്പെട്ടതും വീണ്ടും റീകൺസ്ട്രക്ട് ചെയ്യപ്പെട്ടതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഗുഹേൻ്റെ ഉള്ളിലും നമുക്ക് അവിടെ ഇവിടെ ആയിട്ട് ബുദ്ധ സ്റ്റാച്യൂസ് കാണാം. ചിലതൊക്കെ വളരെ മുന്നേ ഉണ്ടായിരുന്നതാണ്, പിന്നെ ഡിസ്ട്രോയ് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ അല്ലാണ്ട് വേറെ ഗ്രൂപ്പിൻ്റെ കൂടെയും വന്ന ഗൈഡൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ എന്താ ഒരു ഡ്രാമ പോലെയൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റാച്യു കുറേ കൂടെ നമ്മൾ നടന്ന് താഴോട്ട് പോകുമ്പോൾ ആ ടെമ്പിളിനകത്ത് നമ്മൾ ഇങ്ങനെ തമിഴ്നാട്ടിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു പൂജയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ആഗ്രഹ പൂർത്തീകരണത്തിന് അങ്ങനെയൊക്കെ അവർ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തിരിച്ചവിടെ വന്നിട്ട് അങ്ങനെ പൂജ ചെയ്യാന്നുള്ളതൊക്കെ അവരുടെ പാർട്ട് ഓഫ് ദ സിസ്റ്റം ആണ്. അപ്പോൾ കേവിൻ്റെ ഉള്ളിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് കണ്ടത് ആ അങ്ങനെ ചെറിയ ചെറിയ തുറന്നിട്ടുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അതിനകത്തേ കൂടെ സൺറൈസ് ഡയറക്റ്റ് അതിൻ്റെ സ്റ്റാച്യൂവിൻ്റെ മുകളിലും താഴെയൊക്കെ ഇങ്ങനെ ഒരു ബീം പോലെ വന്ന് പതിക്കുന്നത് കാണാൻ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഈ ടൂറിസ്റ്റ് അട്രാക്ഷൻ്റെ വിശേഷങ്ങൾ ഇവിടെ തീരാണ്. നമ്മൾ നാളെ വീണ്ടും വേറൊരു സിറ്റിയിലേക്ക് പോവാണ്. അപ്പോൾ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് എടുത്ത് കൊച്ചുമീനിലേക്ക് പോവാണ്. അപ്പോൾ കൊച്ചുമീനിലെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് അടുത്ത വ്ളോഗിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ യുവർ കമൻറ്റ്സ് ആൻഡ് ഫീഡ്ബാക്ക്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. പിന്നെ വിയറ്റ്നാമിൽ ട്രാവൽ ചെയ്യാൻ വേണ്ട ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ള ഒരു വ്ളോഗ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുക. എത്ര എക്സ്പെൻസ് ആണ്, എങ്ങനെയാണ് വിസ അപ്ലൈ ചെയ്യേണ്ടത്, എവിടെയൊക്കെ പോകണം, എന്തൊക്കെ കാണാനുണ്ട്, എല്ലാ ഡീറ്റെയിൽസും ആ വ്ളോഗിൽ ഉണ്ടാവും.